വിദേശത്തുള്ള ഒരു എക്സ്പോർട്ടിംഗ് കമ്പനിയിലാണ് സന്തോഷ് ഏതാണ്ട് കഴിഞ്ഞ 5 വർഷമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ 3 തവണയാണ് നാട്ടിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ വന്നിരിക്കുന്നത് 4ാമത്തെ തവണയാണ്. സന്തോഷ് 4ാമത്തെ തവണ വന്ന ഈ അവസരത്തിൽ എൻ്റെ അടുക്കൽ എത്തിച്ചേർന്നു. സന്തോഷിന് വളരെ സുപ്രധാനമായ ഒരു കാര്യം പറയുവാനുണ്ട്. സന്തോഷിനൊപ്പം ജോലിയിൽ കയറിയ മിക്ക പേരും വളരെയധികം ഉയർച്ചയുടെ വഴിയിലൂടെയാണ്. സന്തോഷിന് ജോലികൾ ചെയ്യുന്ന കാര്യത്തിൽ വലിയ ഒരു ഉത്കണ്ഠ ബാധിച്ചിരിക്കുന്നു. സന്തോഷിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കളെ സന്തോഷിനെ വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. പണി തരുമോ എന്നാണ് അവർക്ക് പേടി. കൂട്ടുകാരാണെങ്കിലും ചതിക്കുകയും വഞ്ചിക്കുകയും ഒക്കെ ചെയ്യുന്നവരാ. ഏത് സമയത്തും പണി കിട്ടിയേക്കാം, ഏത് സമയത്തും അവർ പണി തന്നേക്കാം. അങ്ങനെ പണി തന്നാൽ പ്രശ്നമാകും. സന്തോഷിന് ആത്മവിശ്വാസമില്ല, ധൈര്യമില്ല, മുമ്പോട്ട് നീങ്ങുവാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. സന്തോഷിൻ്റെ കോൺട്രാക്റ്റ് തീർന്നിരിക്കുകയാണ്. സന്തോഷ് ജോലി രാജിവെച്ച് പോന്നാലോ എന്ന് പോലും ആലോചിക്കുന്നു. സന്തോഷിന് തൻ്റെ സുഹൃത്തുക്കളെ വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. എങ്ങനെ വിശ്വസിക്കും? ഏത് സമയത്തും പണി തരുന്നവരാണ് അവർ. എങ്ങനെ അവരെ വിശ്വസിക്കുവാൻ കഴിയും? ഒരുത്തനെ വിശ്വസിക്കാമെന്ന് പറയുന്ന വിചാരിച്ചാൽ മറ്റവൻ പണി തരാം. മറ്റവനെ വിശ്വസിക്കാമെന്ന് വിചാരിച്ചാലോ അടുത്തവൻ പണി തന്നേക്കാം. സന്തോഷിന് ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. ഇതാണിപ്പോൾ സന്തോഷ് നേരിടുന്ന വലിയ പ്രശ്നം. ഇതുമൂലം സന്തോഷ് കമ്പനിയിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നു. ഒത്തിരി ഉത്തരവാദിത്വമുള്ള ജോലിയാണ് സന്തോഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്സ്പോർട്ടിംഗ് കമ്പനി ആയതുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. വളരെയധികം ഉത്തരവാദിത്വ ബോധത്തിലൂടെ ചെയ്യേണ്ട പ്രവൃത്തികളാണ്. സന്തോഷ് വളരെ ജാഗ്രതയോടെയാണ് ചെയ്യുന്നത്. ചെയ്യുന്ന കാര്യങ്ങളിൽ പോലും ധൈര്യം പോരാ, വിശ്വാസം പോരാ. ഇവിടെയും കൂട്ടുകാർ പണി തന്നേക്കാം. പാക്കറ്റുകളിൽ വ്യത്യാസം വരുത്തിയേക്കാം. പാക്കറ്റുകളുടെ ക്വാളിറ്റിയിൽ ക്വാണ്ടിറ്റിയിലൊക്കെ വ്യത്യാസങ്ങൾ വന്നേക്കാം. എണ്ണത്തിൽ വ്യത്യാസം വന്നേക്കാം. സന്തോഷ് എപ്പോഴും ആകുലതയിലാണ്. ആരെയും വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. ഒന്നിനെ വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. എങ്ങനെ വിശ്വസിക്കും? ആരും പണി തന്നേക്കാം. ഇതാണ് സന്തോഷിൻ്റെ പരിഭവം. സന്തോഷ് ഇത്തരമൊരു പരാതിയുമായിട്ടാണ് എൻ്റെ അടുക്കൽ എത്തിച്ചേരുന്നത്. വല്ലാത്ത ഒരു ഉത്കണ്ഠ അയാളെ ബാധിച്ചിരിക്കുന്നു. യൗവനത്തിൻ്റെ മൂർദ്ധനത്തിൽ നിൽക്കുന്ന അയാൾക്ക് ഇത്തരമൊരു ആൻസൈറ്റി ഉണ്ട് എന്ന് ചിന്തിക്കുവാൻ പോലും കഴിയുകയില്ല. ഏതായാലും സന്തോഷത്തിൻ്റെ പ്രശ്നങ്ങൾ എന്നോട് പറഞ്ഞു. സന്തോഷിൻ്റെ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം ഞാൻ കൃത്യമായി കണ്ടെത്തി. സന്തോഷിന് ചെറുപ്പം മുതലേ ഉണ്ടായ അനുഭവങ്ങളാണ് ഇതിനെല്ലാം അടിസ്ഥാനമായിട്ടുള്ള കാരണം. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സന്തോഷിനെ കൂട്ടുകാർ പലരും പലപ്പോഴായി ചതിച്ചിട്ടുണ്ട്. അതിനു പേരിൽ അധ്യാപക പണിഷ്മെൻറ്റുകൾ നൽകിയിട്ടുണ്ട്. ചെയ്യാത്ത തെറ്റിന് സന്തോഷ് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കൂട്ടുകാർ പണി കൊടുത്തതാണ്, സന്തോഷിനെക്കുറിച്ച് കുറ്റം പറഞ്ഞതാണ്, സന്തോഷിനെക്കുറിച്ച് അധ്യാപകരുടെ ഇടയിൽ പരാതി പറഞ്ഞതാണ് അതിന് കാരണം. ഈ പഴയ അനുഭവം മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട്, പഴയ അനുഭവങ്ങൾ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് സന്തോഷിൻ്റെ മനസ്സിൽ ആരെയും വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. എപ്പോഴും ഉത്കണ്ഠ ശക്തമായി നിൽക്കുന്നു. ആരെ എങ്ങനെ വിശ്വസിക്കാം? സന്തോഷ് ഈ വിഷമത്തിലാണ്. സന്തോഷ് തൻ്റെ പ്രശ്നങ്ങളെ എന്നോട് അവതരിപ്പിച്ചു. സുദീർഘമായ കൗൺസിലിങ്ങിലൂടെ സന്തോഷിൻ്റെ പ്രശ്നങ്ങളിലേക്ക് ഞാൻ കടന്നു ചെന്നു. ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കി. സ്കൂളിൽ വെച്ച് സന്തോഷമുണ്ടായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മുൻവിധിയോടെ ഏതൊരു കാര്യത്തെയും, ഏതൊരു പ്രശ്നത്തെയും, ഏതൊരു പ്രവൃത്തിയെയും മുൻവിധിയോടെ കാണുന്ന ഈ മനോഭാവത്തെ മാറ്റിയെടുക്കേണ്ടത് ആവശ്യമാണെന്ന് സന്തോഷം ബോധ്യപ്പെടുത്തി. സന്തോഷിന് ആവശ്യമായ റിലാക്സേഷൻ നൽകി. സന്തോഷിൻ്റെ മനസ്സിൽ അടിഞ്ഞുകൂടി കിടന്ന പഴയ ദുരനുഭവങ്ങളെ മാറ്റിക്കളഞ്ഞപ്പോൾ സന്തോഷ് ആശ്വാസഭരിതനായി മാറി, ആഹ്ലാദഭരിതനായി മാറി. സന്തോഷ് എന്നുള്ള പേര് അന്വർത്ഥമായി തീരുന്നത് എനിക്ക് കാണുവാൻ കഴിഞ്ഞു. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഏത് കാര്യവും ചെയ്യുവാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലേക്ക് സന്തോഷം എത്തിച്ചേരുന്നത് കാണുവാൻ, മനസ്സിലാക്കുവാൻ സാധിച്ചു. ഇത്തരം പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന അനവധി ആളുകൾ ഉണ്ട് എന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിലെ ജോലി കൃത്യമായി ചെയ്യുവാൻ കഴിയുന്നില്ലായിരിക്കാം. കൂടെയുള്ളവരെ എപ്പോഴും ഭയക്കുന്നവരായിരിക്കാം നിങ്ങൾ. ഏത് സമയത്തും സുഹൃത്തുക്കൾ പണി തരുമെന്ന് വിചാരിക്കുന്നവരായിരിക്കാം. നിങ്ങൾ രാഷ്ട്രീയക്കാരനെ പോലെ ഏത് സമയത്തും ചുറ്റുമുള്ളവരെ ചിലപ്പോൾ ശത്രുക്കളായി കാണുന്നുണ്ടായിരിക്കാം. എപ്പോഴും കുതികാൽവെട്ടം കുതിരക്കച്ചവടവും നടക്കുമെന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കാം. ഏത് സമയത്തും നിങ്ങളെ വലിച്ചു താഴെയിട്ട് കസേരയിൽ കയറുവാൻ ശ്രമിക്കുന്നവർ ഉണ്ടെന്ന് വിചാരിച്ചേക്കാം.
ഒരു കസേരകളിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത് എന്ന് ഒരുപക്ഷെ നിങ്ങൾ എപ്പോഴും വിചാരിക്കുന്നുണ്ടായിരിക്കാം. സ്നേഹിതരെ, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ഏത് പ്രൊഫഷനിലാണെങ്കിലും, ഏത് അന്തസ്സിലാണെങ്കിലും, ഏത് ജീവിത വ്യഥയിലാണെങ്കിലും, ഏത് ജീവിത അന്തസ്സിലാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നത്തെ പരിഹരിച്ചെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിൽ വീണ മുറിപ്പാടുകളെ മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മനസ്സിൽ സംഭവിച്ചു പോയിട്ടുള്ള ചിതൽക്കുത്തുകളെ, ആ പുഴുക്കുത്തുകളെ, അതിനെ മാറ്റിയെടുക്കുവാൻ പരിശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം വരിക്കുവാനായിട്ട് സാധിക്കും. ഈ പുഴുക്കുത്തുകൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റിയെടുക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഉണരുവാനോ വളരുവാനോ ഉയരുവാനോ സാധിച്ചു എന്ന് വരില്ല. നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ശക്തിയായി നിങ്ങളുടെ ജീവിതത്തിലെ തിക്താനുഭവങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ആ തിക്താനുഭവങ്ങളെ മനസ്സിൽ നിന്ന് നീക്കിക്കളയുക. നിങ്ങൾ മോട്ടിവേറ്റഡ് ആകുക. നിങ്ങൾക്ക് പ്രോത്സാഹനവും ഉന്മേഷവും ഉത്സാഹവുമാണ് വേണ്ടത്. അത് നൽകുവാൻ സൈക്കോളജിസ്റ്റുകൾക്ക് കഴിയും. നിങ്ങൾ ചിലപ്പോൾ ഉയർന്ന ജോലിയിലായിരിക്കാം, ചിലപ്പോൾ ചെറിയ ജോലിയിലായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസം ലഭിക്കണം. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ആത്മവിശ്വാസം ഉണ്ടാകണം. നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യുവാനുള്ള പ്രാപ്തി ഉണ്ടെന്നുള്ള ബോധ്യത്തിലേക്ക് വരണം. ഇവിടെ സന്തോഷിൻ്റെ പാഠം അതാണ് നിങ്ങൾക്ക് തരുന്നത്. സന്തോഷിൻ്റെ ഈ പാഠത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെ പരിഹരിച്ച് മുമ്പോട്ട് പോകുവാൻ തയ്യാറാകുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും. നിങ്ങൾക്ക് വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് മുന്നോട്ട് കുതിക്കുന്നതിന് സാധിക്കും. നിങ്ങൾക്ക് ഒരു നിരാശയും ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. നിങ്ങൾക്ക് സന്തോഷവും ഉയർച്ചയും വളർച്ചയും ലഭിക്കും. ആത്മവിശ്വാസത്തോടെ മുന്നേറുക. നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക. നിങ്ങളുടെ മനസ്സിൽ മോട്ടിവേഷൻ തെറാപ്പി ചെയ്ത് തരും. നിങ്ങളുടെ മനസ്സിനെ ഊർജ്ജസ്വലമാക്കുക, എനർജറ്റിക് ആക്കി മാറ്റുക. നിങ്ങൾ എനർജറ്റിക് ആകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും.